friends, നമ്മൾ പുതിയതായി അൺബോക്സ് ചെയ്യാനായിട്ടൊരു പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ബോട്ടിൻ്റെ ഒരു സൗണ്ട് ബാറാണ് നമ്മൾ പുതിയതായിട്ട് അൺബോക്സ് ചെയ്യാൻ കൊണ്ടുവന്നിരിക്കുന്ന പ്രോഡക്റ്റ്. 2.1 ചാനൽ സറൗണ്ട് സിസ്റ്റമാണിത്. പിന്നെ എനിക്ക് ഇതിൻ്റെ കറക്റ്റ് ഫീച്ചേഴ്സ് ഒന്നും അറിയത്തില്ല, എന്നാൽ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ പറയാം. അത് ഇപ്പം ഇതിനകത്ത് അവർ പുറമേ ഇതിൻ്റെ കുറച്ച് സൗണ്ട് വിത്ത് 120 വാട്ട്സ് ആണ്. 120 വാട്ട്സിൻ്റെ സബ് വൂഫറാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ആയി വരുന്നത്. പിന്നെ ഒരു സൗണ്ട് ബാർ വരുന്നുണ്ട്. ഇതിനകത്ത് കണക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ USB ഉണ്ട്, ഒപ്റ്റിക്കൽ കണക്ടിവിറ്റി ഉണ്ട്, ഓക്സിലറി, HDMI, ബ്ലൂടൂത്ത്, പിന്നെ വിത്ത് റിമോട്ട് ഇൻക്ലൂഡഡ് ആണ് ഇതിൻ്റെ കൂടെ. നമുക്കപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് തുടങ്ങാൻ. അപ്പം നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ് സാധനം. ഇതിനകത്ത് ഇത് സബൂഫർ, ഇതിനകത്ത് എന്തെല്ലാം കണക്ടിവിറ്റി വരുന്നത് അതാ കാണിച്ചു. ഇത് USB, ഇത് വോളിയം കൺട്രോളർ സ്വിച്ച്, ഇത് പവർ സ്വിച്ച്. ഇവിടെ എന്തൊക്കെയാണ് വരുന്നത്? ഇത് സ്പീക്കർ ഔട്ട്പുട്ട്, സബൂഫറിൻ്റെ ഔട്ട്പുട്ട്, HDMI, ഒപ്റ്റിക്കൽ, ഓക്സിലറി. ഇതൊന്ന് വർക്ക് ചെയ്യിപ്പിക്കണ്ടായോ? അല്ലേ സബിൻ്റെ കണക്ഷൻ. ഇതൊന്ന് കാണിച്ചോ, കവറിലേക്ക് നോക്കിയേ, കാണിച്ചു കൊള്ളാല്ലേ? സബ് വൂഫറിൻ്റെ കണക്ഷൻ വേണ്ട. ഇത് സബ് വൂഫറിന് വേറെ കണക്ഷനോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, ഒറ്റ കണക്ഷനേ ഉള്ളത്. ഇതിനകത്തായിരിക്കും പവർ വരെ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആവുന്നത്. നമുക്കിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഫോണായി കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സിസ്റ്റം എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കണക്ഷനൊക്കെ കൊടുത്ത് നമുക്കിതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ആയ ഒരു കവറിനകത്ത് റിമോട്ട്, അതിൻ്റെ കേബിൾസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒന്ന് കാണിച്ചടാ, അടുപ്പിച്ച് കാണിച്ചില്ല, ഒന്ന് കാണിച്ച്. അതെന്തെങ്കിലും ഇതെന്താണെന്നില്ല. എൻ്റെ കൂടെ ഒരു റിമോട്ടുണ്ട്. റിമോട്ടിൻ്റെ ആ ബാറ്ററി ഇൻക്ലൂഡഡ് 1.5 വോൾട്ടിൻ്റെ ഒരു 2 ബാറ്ററി ഉണ്ട്. പിന്നെ ഇത് വാറണ്ടി കാർഡ്, ബോട്ട്, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ്, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ അല്ലത്, എന്തോ ആഡ് കാര്യങ്ങൾ കൊടുക്കുന്നത്, യൂസർ മാനുവൽ, എങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ 2 സ്ക്രൂവും. ഇതിൻ്റെ പേരെന്താ? ബുഷല്ലേ? ഇതെന്ത് പറയുന്നത്? എന്തോ ഒരു കാര്യം പറയുമായിരുന്നു, ഞാൻ മറന്നുപോയി. ഓക്സിലറിയുടെ കേബിള് നമുക്ക് ഈ ബാറ്ററിനകത്തിട്ട് സംഭവം ഒന്ന് ഓണാക്കാം. ആറായിരണ്ടോ നല്ല പാട്ടുള്ള ഫോൺ. അപ്പം നമ്മളെ ഫോൺ വെച്ച് കണക്ട് ചെയ്ത് അവൻറ്റ് ബാർ ഇതാണ്ട ഫസ്റ്റ് കാണുന്ന അവൻറ്റ് ബാർ കണക്ട് ചെയ്തിട്ടുണ്ട്. പാട്ടൊക്കെ ഇട്ടിട്ട് സൗണ്ടൊക്കെ ഇത് ചെക്ക് ചെയ്ത് നോക്കാം. അത് മാറ്റിയിടാൻ പാട്ട് അടാ.
അപ്പം നമ്മുടെ ബോട്ടിൻ്റെ സൗണ്ട് ബാറിൻ്റെ നമ്മുടെ അൺബോക്സിങ് കഴിഞ്ഞു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ജസ്റ്റ് ഒരു അൺബോക്സിങ് പോലെ എടുത്തന്നേ ഉള്ളൂ വീഡിയോ. അല്ലാതെ നമ്മളിത് നേരത്തെ ഒന്നും മുൻകൂട്ടി അല്ലേ, ഇത് നമ്മുടെ ഫ്രണ്ടിന് വേണ്ടി ഓർഡർ ചെയ്ത് വരുത്തിയ സാധനം. അതുകൊണ്ട് നമ്മൾ അൺബോക്സ് ചെയ്ത് എല്ലാവരെയും ഒന്ന് കാണിച്ച്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി, അടുത്ത വീഡിയോ വരെ കാണുന്നവരെ.